നമ്മൾ ചെറിയൊരു വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമുക്കിതിൻ്റെ വലിയ വീഡിയോ ചാനലിലുണ്ട്. ഞാനിത് അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നോക്കി കാണാം, അല്ലെങ്കിൽ നേരത്തെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്ക്, നല്ല അടിപൊളി വീഡിയോ ആണ്. ജസ്റ്റ് എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഓൾറെഡി കുറേ കഷ്ടപ്പെട്ടാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി വീഡിയോ ഒക്കെ കണ്ട് ലൈക്കൊക്കെ അടിച്ച് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കാണാം. വീഡിയോ ഒക്കെ ഫുള്ള് ഇരുന്ന് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യുകയൊന്നും ചെയ്യാതെ മാക്സിമം ഇരുന്ന് ഫുള്ള് കാണാൻ നോക്കുക, മാക്സിമം ഷെയർ ചെയ്യുക എല്ലാവർക്കും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടണും പിന്നെ ബെല്ലൈക്കണം ഒന്ന് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം മാക്സിമം വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് സബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ഗൈസ്.